أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله. الفرقان انترناشنل اونلൈൻ ഖുർആൻ അക്കാദമിയുടെ മീറ്റിംഗിന് പ്രോഗ്രാമിന് മീറ്റിംഗിനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിനെയും അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികളെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പരമാവധി ഈ നടക്കുന്ന പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് പങ്കെടുക്കാൻ നല്ലൊരു അവസര വേദിയാണിത്. അപ്പോൾ ചെറിയ മെസ്സേജായിട്ട് വന്നിരിക്കുന്നത്, ബിസ്മില്ലാ അൽഹംദുലില്ല. ഏതൊരു കാര്യത്തിനും ഓരോ സമയമുണ്ട്. നിശ്ചിത സമയത്ത് നിർവഹിച്ചെങ്കിലേ വിജയത്തിലെത്താൻ കഴിയൂ. വിദ്യാലയങ്ങൾ, ഓഫീസുകൾ, കമ്പനികൾ, അതുപോലെ തന്നെ പലതരം കമ്പനികൾ, തീവണ്ടി തുടങ്ങി ഓരോന്നും ചിന്തിച്ചു നോക്കൂ. ഓരോന്നിനും നിശ്ചിത സമയമുണ്ട് അല്ലേ? ഓരോന്നും അതിൻ്റെ നിശ്ചിത സമയത്ത് നടന്നില്ലെങ്കിൽ ജീവിതം താളം തെറ്റും, അതിൻ്റെ വഴികളൊക്കെ തെറ്റിപ്പോകും. പ്രകൃതിയിൽ അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥകളും ആലോചിച്ചു നോക്കൂ. ജീവിത വ്യവഹാരത്തിന് പകൽ, രാത്രി വിശ്രമം, അങ്ങനെ സമയം അള്ളാഹു നൽകിയ വിലപ്പെട്ട അനുഗ്രഹമാണ്. എന്നാൽ സമയം ഒരു പരീക്ഷണവുമാണ്. നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്നാണ് സമയം. സമയമനുസരിച്ച് കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യണം. ആരാധന കർമ്മങ്ങൾ സമയക്രമം പാലിക്കണം. പഠന സമയവും കളിക്കാനുള്ള സമയവും ക്രമീകരിക്കണം. ഒഴിവ് സമയം ഫലപ്രദമായി ഉപയോഗിക്കണം. സമയം പാഴാക്കുന്ന വിനോദങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഖിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، a hearty welcome to all of you present here today. I am very honored to be the one welcoming all these blessed students who come here to study the Quran and learn the Quran. In order to burst out your amazing talent, I request everyone for their great participation. Today's message: indeed, we belong to Allah, and indeed to Him we will return. This is from Ayah 156. I'm stopping here. Thank you. Assalamu alaikum warahmatullahi wabarakatuh. Mustafa, Mustafa, manba'u listafa, sayyidu al-anbiya, mish'alu fil wafa. كان في عطفه للتا مدفع هن قلبي له فهو شوقا إلي ليس أرجو سوى شربة من يدي الصلاة علي والسلام علي للسماء الطاقة فعتى بالنقى وغدا وجهه نيرا مشرقا كان من عفيه حين حال الطاقة قال هل تذهب أنتم طلقا مصطفى مصطفى منبع للصفا سيد الأنبياء مشعل في الوفا كان في عطفه للتا رادفا.
individual id song speech 1 minute talk Abdullah then paata odna Abdullah ha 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 ربي ذو الجلال والإكرام يا إلهي فاعف عني وعدني ولا تتركني يا إلهي أنت ربي خلقتني من ترابي وأنا على أهديك ووعدك أدعو إلي في كل حال أبو بنعمتك علي أبو بذنبي فارحم علي فاغفر لي على فاغفر الذنوب إلا أنت على يا إلهي أنت ربي ذو الجلال والإكرام يا إلهي فاعف عني وعدني ولا تتركني يا إلهي أنت ربي ذو الجلال والإكرام يا إلهي فاعف عني وعدني ولا تتركني تغني ആദ്യം ആന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇത് മാത്രമാണ് എന്റെ പാട്ട്. ഓക്കെ ആതിഫ്. അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ് ആൻഡ് ഉസ്താദ്. ടുഡേ ഐ വിൽ ടോക്ക് അബൌട്ട് ഹെൽപ്പിംഗ് പീപ്പിൾ. പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സെഡ് ദ ബെസ്റ്റ് ഓഫ് പീപ്പിൾ ആർ ദോസ് ദാറ്റ് ബ്രിങ് മോസ്റ്റ് ബെനിഫിറ്റ് ടു ദ റെസ്റ്റ് ഓഫ് മാൻകൈൻഡ്. ആസ് ദ ഹദീസ് സ്റ്റേറ്റ്സ് ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് ടു ഹെൽപ് പീപ്പിൾ. There are many ways to help people, like helping the needy with money or food. One can even help people with just a smile or a hug. In Islam, it is mandatory to give zakat. This is a way which Islam ensuring that we help the needy. Similarly, smiling is a sunnah. A simple smile can go a long way because we never know who needs it. Sadaqah is another example of helping others. These are just some of the ways of helping people. There are countless other ways. May Allah bless you. Assalamu alaikum. Okay. Fardeen. അതിന്റെ ഫോണ് സൗണ്ട് ഇല്ല. മയാസ പാട്ട്. Hey, a little fish on the bottom of the ocean, moving along in a really cool motion. Did you ever wonder where you came from? Who is the Lord of all creation? The little fish said, that's my Lord. The little fish said, that's my Lord. The little fish said, that's my Lord, Allah, the creator of us all. Hey, little bird, so way up high, light up the sky with your colored design. Tell me who made you and I, me to walk and you to fly. The little bird said, that's my Lord. The little bird said, that's my Lord. The little bird said, that's my Lord, O Lord, the creator of us all. Allah, our creator, there's no one greater than Allah. So why do we stand tall, too proud to recognize what's right before our eyes, signs from my Lord. 'Cause Allah made everything, Allah made everything, Allah made everything, you and I. Allah made everything, Allah made everything,
Allah made everything, the earth and the blue sky. So do we remember him? Thank him for everything. Surrender to only him with all our lives. Cause Allah made everything. Allah made everyone. Allah made everything, the earth and the blue sky. അജീബ് ബാജറ കഹൂട്ട് ആയിരിക്കും അല്ലെ? ബാജറ ഷെയർ ചെയ്താ കഹൂട്ട് എല്ലാവരും ഓപ്പൺ ചെയ്ത് വെച്ചു. ഗെയിം പിന്നെ കാണുന്നുണ്ട് എല്ലാവർക്കും? ഇതെന്താണ്? കഹൂട്ടനല്ലേ? ബാജറ ശരിയായില്ലേ? ഇത് വന്നിട്ടുണ്ട്, പക്ഷെ സ്റ്റാർട്ട് ബട്ടൺ കട്ട് ആയിട്ട്. Everyone join at www.kahoot.it or with the Kahoot app with the game pin 443-3687. Okay. Set it to 7. No. Prophet Idris alayhi salam quiz 4 questions. 3, 2, 1. Prophet Idris alayhi salam born in Egypt, Babylon, Jerusalem. And the answer is Babylon. Pardin leading. Prophet Idris alayhi salam was the dash generation of Prophet Adam alayhi salam. 5th, 6th, 3rd, 4th. And the answer is 5th. Fiza leading. Allah subhanahu wa ta'ala gave the Prophet Idris and his followers left Babylon and moved to Egypt, Jerusalem. And the answer is Egypt. These are shifts in reading. Who was the first to invent the basic form of writing? Adam alayhi salam, Cheetah alayhi salam, Idris alayhi salam. And the answer is Idris alayhi salam. These are shifts in reading. Did you see this video of Prophet Idris alayhi salam? Yes or no? And both are correct. Prophet Idris alayhi salam quiz podium 5-5 insha. Part of 5 Binyamin. And first place is Fiza Ashraf, runners up Sinfa and Aqib bin Amri. Congrats. Assalamu alaikum. Ajeeb. Ah. Share it.
റെഡി അല്ലേ അജീവിന്റെ? www.gamepin300524246. ఇస్లామిక్ న్యూస్ 3, 2, 1. డబుల్ పాయింట్ మీనే పది ముసావేర్ The all and opt for giving the utterly just the sabah or the meeting the freshener. That is the freshener. Find you now. Partnership for double point, minimum al qabil. The Vitlada, the Ashtara, the Alayuta, the Sabda, the Ever, the Meaning, the All Seen. Nancy the Vitlada. Nandri Jirinam. This, double for double points. من فربان تقول من إن كنت تسمول علي أبرو لأتب from us indeed you are the hearing or the online the omnipotent the provider the all known the omnipotent that's the Lord accept this from us indeed you are the hearing and the all known Language podium. Two out of three. Insha. 0 out of 3. Nadir. Jilk Lahir. 4th of 5 and 5th of 3. Jilk Lahir. അജീബിന്റെ വീട്ടിൽ മഴ പെയ്യുന്ന പോലെ ഉണ്ട് അല്ലെ? ഫാനോ എന്താന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പാത്രം വീണ്ടും റേസ് ചെയ്ത് വെച്ചാണോ അല്ലെങ്കിൽ ആദ്യം തന്നെ റേസ് ചെയ്ത് വെച്ചാണോ? അല്ല. ഓക്കെ, എല്ലാവരും നോട്ട്ബുക്കും പേനയും എടുക്കൂ. പേന വീഡിയോ ക്യാമറയുടെ ഇങ്ങനെ കാണിച്ച പേന, പേനയോ പെൻസിലോ ആയാലും മതി. ഓക്കെ, അതില്ലാത്തവർക്ക് കാണിക്കാൻ കഴിയില്ലല്ലോ. ഓക്കെ, ഇനി നോട്ട്ബുക്ക് ഒന്ന് കാണിച്ച്, നോട്ട്ബുക്കോ പേപ്പറോ. ഓക്കെ ശരി. ഓക്കെ, ഇന്ന് പിന്നെ വെൽക്കം അജിസലിന്റെ പിന്നെ ടോക്കിൽ അജിസൽ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതിൽ ഒരുപാട് പോയിന്റ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ടൈം ഏത് വിജയത്തിനും ഏത് സക്സസിനും പിന്നിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് അത് ചെയ്യാന്നുള്ളതാണ് അല്ലെ? ഇപ്പൊ നിങ്ങള് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാല് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ടൈം ഉണ്ടോ? ഏതെങ്കിലും സമയത്ത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ പറഞ്ഞത് ഭക്ഷണത്തിന് ശേഷം കഴിക്കുക, ശേഷം പറഞ്ഞത് മുമ്പ് കഴിക്കുക, അങ്ങനെ രാത്രി കഴിക്കാൻ പറഞ്ഞ രാവിലെ കഴിക്കുക, അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എല്ലാത്തിനും സമയമുണ്ട്. ഓക്കെ, അപ്പോ സമയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു ഡിസ്കഷനാണ് ഇപ്പൊ നടത്താൻ പോകുന്നത്.
പിന്നെ പങ്ക്ച്വാലിറ്റി എന്ന വാക്കിന് മലയാളം അറിയുന്ന ഒരു കൈബുക്ക്. പറയാൻ കുറച്ച് പണിയാണ്. ഒരു കാര്യത്തെ അതിന്റെ അതാത് സമയത്ത് സമയം സമയബന്ധിതമായി ചെയ്യുന്ന കൃത്യനിഷ്ഠ എന്ന് പറയാം. എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ യു കെയിലേക്ക് പിന്നെ MBA പഠിക്കാൻ വേണ്ടി പോയ ശേഷം മാസങ്ങൾക്ക് ശേഷം എല്ലാവരും വർഷമൊക്കെ ആയിന് കോഴ്സിന്റെ ഒരു പിന്നെ അവധി കാലത്ത് നാട്ടിലേക്ക് തിരിച്ചു വന്ന്, എന്നിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. അവൻ ആദ്യം ഞെട്ടിപ്പോയൊരു സംഭവം, അവിടുന്ന് ഒരാളോട് ഒരു സുഹൃത്തിനോട് രാവിലെ എത്ര മണിക്കാണ് വരിക എന്ന് ചോദിച്ചപ്പോ 7:16 എന്നൊരു ടൈം പറഞ്ഞു. 7:16 എന്ന് പറഞ്ഞാല് 7:16 എന്നാണ്. ഫ്ലാറ്റ് നമ്പർ ഇത്ര, ബിൽഡിംഗ് നമ്പറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോ തന്നെ ഒരു തമാശയായിട്ട് തോന്നി. പിന്നെ വിചാരിച്ചു സീരിയസ് ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇവനെ നേരത്തെ തന്നെ ഒരു 7 മണിയാവുമ്പോ തന്നെ അവിടെ പോയി നിന്ന് ആ ബിൽഡിങ്ങിന്റെ ടോപ്പിൽ കയറി അതിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴോട്ട് നോക്കി നിന്നപ്പോ കൃത്യം 7:13 താഴെ കാറ് വന്ന് പാർക്ക് ചെയ്യുന്നു, കാറ് നിറങ്ങുന്നു, ലിഫ്റ്റിൽ കയറുന്നു, മേലെ വരുന്നു, കൃത്യം 7:15 റൂമിലേക്ക് വരുന്നു. എന്നിട്ട് പറയുന്ന ആദ്യത്തെ വാക്ക് ഹലോ എന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞ് ഐ ഹാവ് ഒരു വേറൊരു മീറ്റിംഗ് ഉണ്ട് 7:43 അപ്പുറത്താണ്, 2 കിലോമീറ്റർ പോകാനുണ്ട്, ഡ്രൈവ് ചെയ്യണം, അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറയണം എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കേട്ടപ്പോ? 16:00 മീറ്റിംഗിലുള്ള ആളോട് മീറ്റിംഗ് തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നത് 7:46 എനിക്ക് അടുത്തൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പറയണം. ഓക്കെ, കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചാറ്റ് ചെയ്യാം, ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യും എന്ന് പറയുന്ന ഒരു ലോകത്തും കാലത്തും എനിക്ക് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ യാത്ര ചെയ്തതിൽ ഏറ്റവും റഷ് ആയിട്ടുള്ള സിറ്റി ഏതാണ്? ദുബായ് പോയവര് പിന്നെ അതിനേക്കാളും വേറൊന്നും ഉണ്ടാവില്ല അല്ലെ? ദുബായ് കണ്ടവരൊക്കെ കൈപൊക്കിയ ദുബായിൽ പോയവര് അല്ലെ? എന്ത് ട്രാഫിക്കാണ്, എത്ര മനുഷ്യന്മാരാണ് അല്ലെ? ഓക്കെ, നിങ്ങൾ ബോംബെയിൽ വന്ന ആരെങ്കിലും ഉണ്ടോ? ബോംബെ ഒരാളും ഇല്ലല്ലോ. ബോംബെ ബോംബെ കണ്ടവരില്ല. ബോംബെയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, VT റെയിൽവേ സ്റ്റേഷൻ. നിങ്ങൾ ഒഴിവുള്ളപ്പോൾ ഗൂഗിൾ ചെയ്താൽ, ഇപ്പം ചെയ്യണ്ട. ആ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് ആളുകൾ, ഇത്രയെങ്ങാനും ആളുകൾ, പിന്നെ ഒരാൾക്കും ഒരു സമയമില്ല, ഒന്നിനൊരു സമയമല്ല. ഹലോ എന്ന് ചോദിച്ചാൽ ഹായ് എന്ന് പറയാൻ പോലും സമയമല്ല. ടൈം ചോദിച്ചാൽ പറഞ്ഞുതരൂല, വഴി ചോദിച്ചാൽ മൈൻഡ് ചെയ്യാതെ പോവും, ആരൊന്നും മിണ്ടൂല. കാരണം എല്ലാവർക്കും ഫിക്സഡ് ടൈമാണ്, ഓടുകയാണ്, സമയത്തിന്റെ പിന്നാലെ ഓടുകയാണ്. ഓക്കെ, ഈ രണ്ട് സ്റ്റോറി നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് ഇനി നമ്മളെ ഒന്ന് ആത്മവിചാരണ ചെയ്യാൻ പോവാണ്. ഞാനും എൻ്റെ സമയവും. സമയം 100% പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നവർ കൈബുക്ക്. അതായത് മിസ്യൂസ് ചെയ്യാതെ, വെറുതെ ഇരിക്കാതെ, വെറുതെ അനാവശ്യമായി സമയം കളയാതെ പെർഫെക്റ്റ് ആയിട്ട് സമയം ആണ് ഞാൻ ഉപയോഗിക്കുന്നത്, എൻ്റെ സമയം പരമാവധി ഞാൻ യൂട്ടിലൈസ് ചെയ്യാറുണ്ട് എന്നുള്ളവർ ആരും പറയണില്ല. ഓക്കെ, സമയത്തിന്റെ കാര്യത്തിൽ പിന്നെ സമയനിഷ്ഠയോടെ പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്നവർ ഇത്ര പേരുണ്ട്. അതായത് സ്കൂളില്, മദ്രസയില്, അതാണല്ലോ കാര്യമായിട്ട്. ഈ പിന്നെ സ്കൂൾ ബസ്സുള്ളടത്തൊന്നും പിന്നെ അത്രയൊരു വിഷയമല്ല, അതല്ലാത്തൊരു കാലം. അപ്പൊ എൻ്റെ ഒക്കെ ചെറുപ്പകാലം പറഞ്ഞാല് വീട്ടിൽ നിന്ന് നടന്നു പോവാ സ്കൂളിലേക്ക്. ഈ വീട്ടിൽ നിന്ന് നടന്നു പോകുന്നവരൊക്കെ കൈപൊക്കി, സ്കൂളിലേക്ക് വീട്ടിൽ നിന്ന് നടന്നു പോകുന്നവര്. ഓക്കെ, ഒക്കെ നടന്നാണ് പോകുന്നത് അല്ലെ? ഈ നടന്നു പോകുമ്പോ ബസ് പോണ കാര്യമല്ല, നമുക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ട്. എന്തൊക്കെയാണ് ഫ്രീഡം? നടന്നു പോകുന്ന ആള് പറ. ഇടക്ക് കടയിൽ കയറാം, ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ മിഠായി വാങ്ങാൻ വേണ്ടി കടയിൽ കയറാം, അതാണ് ഒന്നാമത്തെ ഗുണം. പിന്നെ ബസ് പോകുമ്പോ നടക്കൂലല്ലോ. പിന്നെ
പിന്നെ നമ്മള് ടെസ്റ്റ് ബുക്ക് കൊണ്ടുവരുത്ത് വല്ല പഠിക്കാൻ പറഞ്ഞു അത് വായിച്ചാണ്ട് അങ്ങനെ നടന്നത്. നല്ലതാണ് പറയണത്, ചീത്ത കാര്യങ്ങളൊന്നും അധികം പറയില്ല അല്ലെ. പക്ഷേ അപകടങ്ങളും ഉണ്ട് ഈ നടത്തത്തില് അല്ലെ. അപകടങ്ങൾ നിങ്ങൾ നടക്കാറുണ്ടോ? നിങ്ങൾ ആരെങ്കിലും വീട് വിട്ട് നടക്കാറുണ്ടോ? കടയിലേക്കോ അടുത്ത അയൽവാസിയുടെ വീടുകളിലേക്കോ ഗ്രൗണ്ടിലേക്കോ പാർക്കിലേക്കോ ഒക്കെ നടക്കുന്നവരൊക്കെ ഒന്ന് പറഞ്ഞേ, നടക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് പറഞ്ഞേ. ആസിൽ ബാദർ എങ്ങോട്ടാ നടക്കല്? കടയിലേക്ക് കൂടെയാണ് പോവുക. അതൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു സംഗതിയാണ്, വസാങ്കാക്കന്റെ കൂടെ എന്നാണ് പറഞ്ഞത്, ഒറ്റക്ക് എന്നല്ല. ഓക്കെ, ഒരു ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണത്. ഗേൾസ് എപ്പോഴും ഒറ്റക്ക് പോകാൻ പാടില്ല എന്നാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രായത്തിലുള്ളവർ ഒറ്റക്ക് പോകാതിരിക്കലാണ് ഏറ്റവും ഉചിതം. ഒറ്റക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടോ ഇതില്? എത്ര ധൈര്യം ഉണ്ടെങ്കിലും പോണ്ട. ഓക്കെ, പിന്നെ കാലത്തെ കുറ്റം പറഞ്ഞിട്ടോ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഓക്കെ, സിൻഫ് എങ്ങോട്ടാ പോലെ? നമ്മുടെ വീടിന് മുറ്റത്തേക്ക് ബസ് വരില്ല, അപ്പൊ ഇവിടുന്ന് കുറച്ചാണ് നടക്കണം ബസ്. ഓ, അപ്പൊ ആ നടക്കാനുള്ള എത്ര ടൈം നടക്കണം? ഒരു 10 മിനിറ്റ് മതി. ഓക്കെ, ഈ 10 മിനിറ്റ് നടക്കുമ്പോ പിന്നെ ഒറ്റക്കാണല്ലോ അല്ലെ, ഒറ്റക്ക് നടക്കുന്നത്. ഓക്കെ, അത് ഞാൻ എങ്ങോട്ടാണ്? ഞാൻ ടർഫ് കളിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ഓ, കളിക്കാൻ പോകുമ്പോ പിന്നെ നടന്നാണ് പോവാ അല്ലേ. ഈ നടത്തത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇനി നിങ്ങൾ പറയേണ്ടത്. നിങ്ങളിങ്ങനെ നടന്നു പോകുമ്പോ നടത്തത്തിൽ എല്ലാരും നടക്കുന്നവരാണ്, ഞാൻ അങ്ങനെ തന്നെ പറയാം, എല്ലാരും നടക്കുന്നവരല്ലേ, നടക്കാത്തവരല്ലല്ലോ. എന്ത്, എങ്ങോട്ടെങ്കിലും ഒന്നും നടക്കാത്തവരുണ്ട്, അയൽവാസിയുടെ വീട്ടിലേക്കോ വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ അല്ലത് പറയണത്. ഒറ്റക്ക് വേറൊരു സ്ഥലത്തേക്ക്, ഒരു സ്പേസ്, ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് നടക്കുന്നവര്, ഇങ്ങനെ നടക്കുമ്പോണ്ടാവുന്ന അപകടങ്ങൾ നമ്പർ 1, നമ്പർ 2, നമ്പർ 3. കുട്ടികളെ പിടുത്തക്കാരനോ? കുട്ടികളെ പിടുത്തക്കാര് എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെ ഉണ്ട്. ഈ കുട്ടികളെ പിടുത്തക്കാര് എന്ന് പറഞ്ഞ അജിസലിന്റെ നാട്ടിലെ ഭാഷയാണ് കുട്ടികളെ പിടുത്തക്കാര്. നമ്മളിപ്പം മീൻ പിടുത്തക്കാര് എന്ന് പറയലുണ്ട്, അതുപോലെ കുട്ടികളെ പിടുത്ത മീൻ പിടുത്തക്കാര് മീൻ പിടിക്കുക, അതിനെ ഫ്രൈ ചെയ്ത് ബ്രോസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് റോസ്റ്റ് ചെയ്തൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഫിഷിനെ പിടിക്കുന്നത്. പക്ഷെ കുട്ടികളെ പിടിക്കുന്നത് എന്തിനാണ് അജിസലെ? അവിടെ ചിലവർക്ക് ഇങ്ങനെ ഭിക്ഷ തെളിപ്പിക്കാനൊക്കെ, ചിലവർക്ക് ഇങ്ങനെ പാർട്സ് ഒക്കെ വെക്കും, ചിലവർക്ക് ഇങ്ങനെ പാർട്സ് ഒക്കെ കളഞ്ഞിട്ട് അവരെ ഭിക്ഷക്ക് ഇരുത്തും. അങ്ങനെ പോയതും നീ ഒരു പോയിന്റ് അല്ലേ പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഇവരെ പിന്നെ അംഗ വൈകൃതരാക്കിയിട്ട് നിങ്ങളുടെ കൈവെട്ടുകയോ തല വെട്ടിയിട്ട് കാര്യം ഉണ്ടാവല്ലോ, കൈവെട്ടുകയോ കാല് വെട്ടുകയോ ഒക്കെ ചെയ്ത് കണ്ണ് ചുഴുന്നെടുത്ത് അല്ലെങ്കിൽ നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നിങ്ങളെ ഭിക്ഷക്ക് വേണ്ടി ഉപയോഗിക്കുക. അത് അത് ശരിക്കും അത് നമ്മൾ പറയുമ്പോ ആ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവുക നമ്മൾ അറിയില്ല എന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ എല്ലാം നിങ്ങളെ ഭിക്ഷക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് അതിന്റെ സത്യം. നോക്കൂ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ എത്ര വലിയ രാജ്യമെന്ന് അറിയും? ഈ രാജ്യത്തിന്റെ പല സ്റ്റേറ്റുകളിലും പല നാടുകളിലും പിന്നെ പല സിറ്റീസും, കേരളത്തിലൊക്കെയാണ് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളത്. ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭിക്ഷക്ക് എന്ന് പറഞ്ഞാല് നടക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒന്ന് കുട്ടികൾ ഇങ്ങനെ കാൽമല, ഞാൻ ഡൽഹി പോയ അനുഭവം പറഞ്ഞു, കാൽമല ഇങ്ങനെ വിഴിയാ ചെയ്യുക, കാലിങ്ങോട്ട് പിടിക്കും, ചെറിയ കുട്ടികൾ വന്നിട്ട് കാലോട് പിടിക്കും. ജ്യൂസ് കടയിൽ കയറിയാൽ ജ്യൂസ് കുടിക്കാൻ സമ്മതിക്കൂല, കുട്ടികൾ വന്നിട്ട് ആ കുട്ടിക്കും വേണമെന്ന് പറഞ്ഞ് യാചിക്കാം. ഇങ്ങനെ യാചകരുടെ ഒരു ശല്യമാണ് അവിടൊക്കെ എന്നാണ്. കേരളത്തിൽ ഇപ്പൊ അത് ഈ അടുത്ത കാലത്ത് ഈ തട്ടിപ്പും കുട്ടികളെ ഇവിടുത്തക്കാരൊക്കെ വന്ന് ഈ കോവിഡിന്റെ തൊട്ട് മുമ്പ്, മഹാമാരിക്ക് മുമ്പ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പത്രത്തിലൊക്കെ ഭയങ്കര ഇഷ്യൂ ആയി, എല്ലാ നാടുകളും റെസിഡൻസ് അസോസിയേഷൻ ഭിക്ഷാടന നിരോധനം നടത്തിയത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭിക്ഷ, പിന്നെ കേരളത്തിലുള്ളവർ അങ്ങനെ ഒരു ഭിക്ഷ എടുക്കേണ്ട അവസ്ഥ അൽഹംദുലില്ല നല്ലൊരു ശതമാനം ആളുകൾ. കാരണം അല്ലെ, സോഷ്യൽ മീഡിയ ശക്തിപ്പെട്ടു, എല്ലാവരും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരും മതസംഘടനകളും രാഷ്ട്രീയക്കാരും നേതാക്കളും ഒക്കെ ഭക്ഷണ കാര്യത്തിൽ അലേർട്ടാണ്. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഗവൺമെന്റ് ഫുഡ് തിന്നാൻ കൊടുക്കുന്ന കാര്യത്തിൽ അലേർട്ടാണ്. ഓക്കെ അല്ലെ, വിശക്കുന്നവർക്ക് ഭക്ഷണം എല്ലാവർക്കും കിട്ടണമെന്നുള്ള ഒരു പോളിസി ഗവൺമെന്റ് എടുത്തു, അത് പോസിറ്റീവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ കേരള സംസ്ഥാനം ഉണ്ട്. എന്നാലും അപവാദങ്ങൾ ഉണ്ടാവാം, ചില ഏരിയയിലൊക്കെ ഭക്ഷണം ഇല്ലാത്തവരുണ്ടാവും. പക്ഷെ ഉണ്ടെങ്കിലും തൊട്ട് അയൽപ്പക്കത്ത് പോയി പറഞ്ഞാൽ ഫുഡ് കൊടുക്കാത്ത നാടല്ല കേരളം. അത് അതിനൊന്നും മതമല്ല അല്ലേ. അപ്പുറത്ത് ഹിന്ദുവിന്റെ വീടാണേലും ഇവിടെ മുസ്ലിം ആണേലും ഇവിടെ ക്രിസ്ത്യൻ ആണെങ്കിലും എനിക്ക് വിഷക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചോറ് കൊടുക്കാത്ത ഒരു നാടല്ല കേരളം. അതുകൊണ്ട് തന്നെ ഭക്ഷണ കാര്യത്തിൽ ഒരാൾ പ്രയാസപ്പെടുകയില്ല. ഓക്കെ,
പക്ഷേ ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളില് ഇത്തരത്തിലുള്ള ഭിക്ഷാടന മാഫിയ എന്ന് പറഞ്ഞാല് ഒരു കുട്ടിയുടെ കളക്ഷൻ ഒരു ദിവസം എന്ന് പറഞ്ഞാല് 1000, 1500, 2000 രൂപ ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റും. മെയിൻ സിറ്റീസിലും 5-10 രൂപ ആളുകളോട് കളക്ട് ചെയ്ത് വൈകുന്നേരം രാത്രി ആകുമ്പോഴത്തേക്ക് ഇവർ ഇത്രയും കളക്ട് ചെയ്യും. ഒരു ദിവസം 2000 ഒക്കെ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാല് അങ്ങനെയുള്ള 10 കുട്ടികളുണ്ട് എത്രയായി, അവർക്കൊരു ഹോസ്റ്റല് പോലെ എന്തോ ഒരു സംഭവം ഉണ്ടാവും, അതിലൊരു ഒരു ചോറും ഒരു കറി ഉണ്ടാവും. അങ്ങനെയുള്ള ഹോസ്റ്റല് പോലെ നല്ല ഹൈ ഒന്നുമല്ല, വളരെ നെൽത്തുപ്പായിട്ട് കിടക്കുന്ന അങ്ങനെ ഒരു സ്ഥലം. അങ്ങനെയുള്ള ലോകങ്ങൾ ഉണ്ട്, അങ്ങനെയുള്ള മാഫിയകൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും അത് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊന്നും ഇല്ല എന്ന് വിചാരിക്കേണ്ട, അങ്ങനെ ഉണ്ട്. ഓക്കെ, ഗൾഫ് രാജ്യങ്ങളിലൊന്നും അതിന് സാധ്യത ഇല്ല. ഓക്കെ, അവിടെ ഒന്നൊരു കുട്ടി അങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ കഴിയൂല അല്ലേ, അത് പെട്ടെന്ന് അലേർട്ട് ആവും, എല്ലാവരും അറിയും. ഓക്കെ, ദെൻ പിന്നെ രണ്ടാമത്തെ റീസൺ എന്താണ്? അത് കുട്ടികളെ പിടിച്ചിട്ട് അവരുടെ പാരന്റ്സിനെ വിളിച്ചിട്ട് ഇത്ര തന്നാലേ വിടുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയും. പിന്നെ അതിനെന്താ പറയാ, കിഡ്നാപ്പേഴ്സ് അല്ലെ, കിഡ്നാപ്പ് ചെയ്യാം. ഉദാഹരണമായിട്ട് മയ്യാസിനെ പിടിച്ചുകൊണ്ടുപോയിട്ട് മയ്യാസിന്റെ ഉപ്പക്ക് കുറെ സ്വത്തുണ്ടെന്ന് വിചാരിച്ചോ, അത് ആദ്യം നോക്കി വെക്കും, അതേ നോട്ട് കിട്ടും, പാവങ്ങളൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ കുറെ ആസ്തിയുള്ള ഒരു ഒരു പാരന്റ് ആണെങ്കിൽ മയ്യാസിനെ കൊണ്ടുവന്നിട്ട് മയ്യാസിനെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഇതുവരെ ആൾതാമസം ഇല്ലാത്ത ഏതെങ്കിലും ഇപ്പം ഇടുക്കി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് കാട്ടിന്റെ ഉള്ളിൽ ഏതേ പിന്നെ ബംഗ്ലാവിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിടും. എന്നിട്ട് അവര് അവരല്ല അവരല്ല കോൾ ചെയ്യുക, അവിടുന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് കോൾ ചെയ്യും, വേറൊരു ലൊക്കേഷനിൽ നിന്ന് അല്ലെ ഫേക്ക് നമ്പറിൽ നിന്ന് കോൾ ചെയ്യും മയ്യാസിന്റെ വാപ്പക്ക്. എന്നിട്ട് പറയും 3 കോടി. 3 പോലീസിൽ അറിയിച്ചാൽ നിങ്ങളുടെ മകളെ നിങ്ങൾ പിന്നെ കാണില്ല. ചിരിക്കണ്ട, സത്യമാണ്, നടക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു പിന്നെ വീഡിയോ കണ്ടു, ഒരു പർദ്ദയിട്ട് ഒരു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുന്നു, സ്കൂളിൽക്ക് തോന്നുന്ന ബാഗ് പുറത്തുണ്ട്, സ്കൂൾ പഠിക്കുന്ന കോളേജ് പഠിക്കുന്ന ലേഡി ആയിരിക്കും. അപ്പൊ അങ്ങനെ ആ പർദ്ദയിട്ട പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ബാക്ക് പെട്ടെന്നൊരു കാർ ഈ ചുമരിന്റെ സൈഡിലൂടെ നടന്നു പോകുന്നത്. അപ്പൊ ആ കാർ ഇങ്ങനെ വന്ന് ചുമരിന്റെ ചേർന്ന് ഇങ്ങനെ അടു നിർത്തി, എന്നിട്ട് ആ ഡോറ് തുറക്കുന്നു. അപ്പൊ തന്നെ ബാക്കിൽ ഒരാൾ ഈ പെണ്ണിന്റെ ബാക്ക് ഇങ്ങനെ നടക്കുന്നു, നേരെ തള്ളി വണ്ടിയിലേക്ക് ഇട്ട് ലോക്ക് ചെയ്ത് പോവാണ്. കൂളിംഗ് കൂളിംഗ് ഗ്ലാസ്സുള്ള ആ ഒരു കാറിൽ എങ്ങനെ എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ബോധം കെടുത്താനും എന്തിനും സാധ്യതയുണ്ട്. അപ്പം സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഇതൊക്കെ പറയുന്നത് പേടിച്ച് നാളെ മുതൽ മുറ്റത്തേക്ക് ഇറങ്ങണ്ട എന്നല്ല, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രേ പറഞ്ഞുള്ളൂ. സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ രണ്ടാമത്തെ കാരണം ഇതാണ്, 1 ഭിക്ഷാടനം, 2 കിഡ്നാപ്പ് ചെയ്ത് ക്യാഷ്. ഇനി ക്യാഷ് കൊടുത്താൽ ഇവര് കുട്ടിയെ തരൂ, അത് അവരുടെ സ്വഭാവം പോലെ ഇരിക്കും അല്ലെ, അവരുടെ മാന്യത പോലെ ഇരിക്കും. ക്യാഷ് കിട്ടിയവര് അധികവും കുട്ടിയുടെ തട്ടിക്കളയും. ഓക്കെ, ഇനി പിന്നെന്താണ്? ആ ഹന്ന, അതൊരു സംഗതിയാണല്ലോ, ആക്സിഡന്റ് സംഭവിക്കല്ലോ. നമ്മൾ ഒറ്റക്ക് കുട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടി എന്ന് പറഞ്ഞാല് കുട്ടിയുടെ ഡെഫിനിഷൻ എന്താണ്? ബുദ്ധി വളർച്ച എത്തിയിട്ടില്ലാത്തവർ എന്നാണ്. നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ല എന്നാണ് ഇന്ത്യൻ പീനിയൽ കോഡ് ബാലാവകാശ നിയമം 2012 ജുവനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പറയുന്നത്. ഇന്ത്യൻ പീനിയൽ കോഡ് സെക്ഷൻ 365 ആണ് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. ഓക്കെ, അത് പ്രകാരം പറയുന്നത് നിങ്ങൾക്കൊക്കെ ബുദ്ധി ഇല്ല എന്നാണ്. എന്നാൽ ബുദ്ധി ഇല്ല എന്നല്ല, നിങ്ങളുടെ ബുദ്ധി പൂർണ്ണതയിലല്ല. എന്തുകൊണ്ടാണ് 18 വയസ്സ് കഴിഞ്ഞിട്ട് ലൈസൻസ് കൊടുക്കാവൂ എന്ന് പറയാൻ കാരണം? അതിന്റെ ഡെഫിനിഷൻ ഇതാണ്, നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടാവില്ല, അതായത് നിങ്ങൾക്ക് ഇല്ല എന്നല്ല പറയുന്നത്, ചില സന്ദർഭങ്ങളിൽ ഉണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി റോഡിന്റെ സൈഡിൽ നിന്ന് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ബോൾ റോഡിലേക്ക് പോയി, കുട്ടിയുടെ ഫോക്കസ് ബോളിലായിരിക്കും, ഒരുപക്ഷെ റൈറ്റിലോട്ടൊന്ന് നോക്കിയിട്ടുണ്ടാവും, വണ്ടിയൊന്നും ഇല്ലാന്ന് കാണുമ്പോൾ ഒറ്റ ഓട്ടം കൂടുക ചെയ്യുക. ദൂരെ നിന്ന് ഹൈ സ്പീഡിൽ വരുന്ന ഒരു കാർ ഒരു പക്ഷേ ഈ കുട്ടി കാണൂല, അലേർട്ടായിരിക്കില്ല. ഓക്കെ, അങ്ങനെ ആക്സിഡന്റിനുള്ള നല്ല സാധ്യതകളുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട് ആക്സിഡന്റിനുള്ള. മൂന്നാമത്തെ കാര്യം അതാണ്, ആക്സിഡന്റിന്റെ നല്ലൊരു സാധ്യത അതുണ്ട്. റൂൾ ഒന്നും ഫോളോ ചെയ്യില്ല, സീബ്ര ലൈനും ഡെയിലി ക്രോസ് ചെയ്യില്ല, അതൊക്കെ ഫോളോ ചെയ്താൽ തന്നെ ഒരുവിധം ആക്സിഡന്റുകൾ ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഒറ്റയ്ക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങൾ ഏറ്റവും പ്രധാനം അതാണ്. സൈക്കിൾ ഓടിക്കുന്നവരും വരെ സൂക്ഷിക്കണം, സൈക്കിൾ ഓടിക്കുന്നവരൊക്കെ വളരെ സേഫായിട്ട് വളരെ അലേർട്ടായിട്ട് നമുക്ക് ഈ പേടിയാവും കുട്ടികളെ സൈക്കിളിൽ പോകുന്ന കണ്ടാല്, കാരണം ബ്രേക്ക് ചെയ്തത് നിൽക്കുവോ,
പിന്നെ ഈ കേവ് ഒക്കെ ഉണ്ടാവില്ലേ, വളവൊക്കെ അങ്ങ് ഹൈ സ്പീഡില് വലിയ ഇറക്കത്തു നിന്നൊക്കെ കുട്ടികൾ പോകുന്നതാണ്, ഹൈ സ്പീഡിൽ അങ്ങ് പോവാണ്. എന്ത് പെട്ടെന്നൊരു ഒന്നുമില്ല, ഒരു ലോറി പിന്നെ ഒരു ട്രക്ക് ക്രോസ് ചെയ്ത് എങ്ങനെ ഉണ്ടോ റോഡ്, വെറുതെ അത് ക്രോസ് ചെയ്തിട്ട് പോവാ. നേരെ പോയി ഇടിക്കാന്നല്ലാതെ ബ്രേക്കാൻ കഴിയില്ല, വിചാരിക്കും ബ്രേക്കാനൊക്കെ, ബ്രേക്കാൻ ചിന്തിക്കുമ്പോഴത്തേക്ക് ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ ആളുണ്ട് ഐ സിയുല്, ജീവിതം വെറുതെ വേസ്റ്റ് ആക്കണ്ട. ഓക്കെ, മൂന്ന് കാര്യങ്ങളായി ഒറ്റക്ക് പോയാലുള്ള അപകടങ്ങൾ. ചൈൽഡ് ലേബറിംഗ് ഉണ്ടാവും മറ്റേ കുട്ടികൾ, അതന്നെയല്ലേ നേരത്തെ പറഞ്ഞ നമ്മള്. പിന്നെ ജോലി ഇല്ലേ, അത് ഇന്ത്യയിലൊക്കെ സാധ്യതയുള്ളൂ, വേറെ പുറത്തെവിടെ അങ്ങനെ കുട്ടികളൊന്നും വെച്ച് ചെയ്യാൻ. ഇന്ത്യയിലും അത് ബാൻഡാണ്, കുട്ടികളേതെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിന് കുട്ടികൾ 18 വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾ വർക്ക് ചെയ്യുന്ന നിങ്ങൾ കണ്ടാല് ജസ്റ്റ് ഒന്ന് 100-ൽ വിളിച്ചിട്ട് ആ കടയുടെ ഷോപ്പിന്റെ പേരും ഡീറ്റെയിൽ ഒന്ന് കൊടുത്താൽ മതി, നിങ്ങൾ ചെയ്യുന്ന വലിയൊരു സേവനമായിരിക്കും. ഒന്നുമില്ല, കാരണം ഒരുപക്ഷെ ഏതെങ്കിലും ഒരുപക്ഷെ ഈ ഉത്തരേന്ത്യയിൽ നിന്നുള്ള കുട്ടികളായിരിക്കും ഇങ്ങനെ വന്നിട്ട് ഇവിടെ പണിയെടുക്കുക, മലയാളികളാരും അതിന് സാധ്യതയല്ല. ഓക്കെ ഓക്കെ, എന്നുകരുതി ഒരു ഒരു കടയുടെ ഓണറിന്റെ മോനെ ആ കടയിൽ നിന്നിപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ ഹോട്ടലില് കൗണ്ടറിൽ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നത് ആ ആ ഹോട്ടൽ ഉടമയുടെ മോനാണ്, ചെറിയൊരു കുട്ടി. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു ചോറിന് എന്താ വില, അറിയില്ല മോൻ അറിയില്ല അറിയാൻ അവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോ അങ്ങനെ നിൽക്കുന്നവരല്ല ശരിക്കും ജോലി. ഇപ്പം ചില ടേബിളൊക്കെ തുടക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ വന്നിട്ട് ജോലി ചെയ്യുന്ന, പാത്രം കഴുകാനൊക്കെ വേണ്ടി ജോലി ചെയ്യുന്ന കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അത് ജസ്റ്റ് അറിയിച്ചു കഴിഞ്ഞ് ഇൻഫോം ചെയ്താൽ പോലീസ് വേണ്ട നടപടി സ്വീകരിക്കും. അവർക്കുള്ള ചൈൽഡ് സെന്ററുകളുണ്ട് കേരളത്തിൽ, ഇപ്പൊ കോഴിക്കോട് ഇവിടെ വെള്ളിമാട് കുന്നുണ്ട് അവിടെ, പിന്നെ ചിൽഡ്രൻസ് ഹോമുകളുണ്ട് അവിടെ, ഫ്രീ ആയിട്ട് ഭക്ഷണം ഫ്രീ എഡ്യൂക്കേഷൻ എല്ലാം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, അവർ ജോലി ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, ദെൻ പിന്നെ ഡ്രഗ് മാഫിയ അല്ലെ, ഒറ്റക്ക് പോകുന്നവരെ ഫോക്കസ് ചെയ്യുന്ന അടുത്ത. അപ്പം ഇപ്പത്രണ്ടായി നമ്മൾ പറഞ്ഞത്, 1, 4 അല്ലെ, അഞ്ചാമത്തേതാണ്, 4, 5 കൂടി ഞാൻ ചോദിക്കട്ടോ അത് കഴിഞ്ഞിട്ട്. ഓക്കെ, ഈ 5 ഒരു ഇരയാകാൻ നിങ്ങൾ പാടില്ല, നിങ്ങൾ ആരും പാടില്ല. ഇത്രയും നമ്മൾ പറഞ്ഞിട്ട് പിന്നെ അതിന്റെ ഇരയായിട്ട് മാറി, നാളെ ആക്സിഡന്റ് ഒറ്റക്ക് ഇന്നലെ പിന്നെ തക്കാളി വാങ്ങാൻ പോയി എന്നിട്ട് ഉമ്മ പറഞ്ഞു എന്നോട് സ്ട്രെസ് സൂക്ഷിച്ചു പോകണമെന്ന്, ഞാൻ അങ്ങ് ഓടി എന്നിട്ട് വണ്ടിക്കടിയിൽ കുടുങ്ങി ഇതാ കൈയൊക്കെ പൊട്ടി എന്ന് പറഞ്ഞ് മാലിട്ട് നാളെ ഒരു കുട്ടിയോട് ഒന്നും ഇരിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് പിന്നെ അത് നിങ്ങൾക്ക് ഉണ്ടാവും. ഡ്രഗ് മാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ് ഡ്രഗ് മാഫിയ. ഇവരെ പറ്റി നമുക്ക് അറിയില്ല അല്ലെ, നിങ്ങൾക്ക് എത്രത്തോളം അറിയാം, നിങ്ങൾക്ക് ഡ്രഗിനെ പറ്റി എന്തൊക്കെ അറിയാം, ഡ്രഗ് മാഫിയയുടെ പ്രവർത്തന രീതിയെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം, അവരെങ്ങനെയാണ് കുട്ടികളെ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത് എന്ന് ആർക്കറിയാം? അജിസല് സ്കൂളിലൊക്കെ വന്നിട്ട് മറ്റേ ഡ്രഗ്സില് മയക്കുമരുന്നതൊക്കെ ഓരോ മുട്ടായിന്റെ രൂപത്തിൽ അങ്ങനെ കൊടുത്തിട്ട് ഓരോ കുട്ടികളെ സുഖിപ്പിക്കുന്നിട്ട് അവർക്കും കൊടുക്കും, അവർ ഫ്രണ്ട്സിന് കൊടുക്കാൻ പറയും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർ ഡ്രഗ്സ് കൊടുക്കും മയക്കുമരുന്ന്. കുട്ടികളിൽ മാർക്കറ്റ് ചെയ്യുമെന്നാണ് അജിസല് പറയുന്നത്. കുട്ടികൾ മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാരിയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാനാണ് പതിവ്, കാരണം കുട്ടികളല്ല ഇതിന്റെ ആവശ്യക്കാർ, വലിയ ആളുകളാണ്. ഓക്കെ, വലിയ ആളുകളാണ് ഡ്രഗ്സ് കാര്യമായിട്ട് ഉപയോഗിക്കുക, മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന വലിയ ആളുകളാണ്. അവർക്ക് ഈ സംഭവം എത്തിക്കാറിനാൽ പിന്നെ പോലീസ് പിടിക്കുന്ന സംഗതിയാണ്, ഇതൊക്കെ ബാൻഡാണ്. അപ്പൊ അത് കുട്ടികൾ വഴി എത്തിയാണ് ഈസിയാണ്, പെട്ടെന്ന് എത്തിക്കാനും ഒക്കെ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് പിന്നെ ചില ഹൈസ്കൂളിലൊക്കെ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ എൻ്റെ നാടിൻ്റെ അടുത്തുള്ള നാട്ടിൽ തന്നെ അങ്ങനെ പിന്നെ പല ആളുകളും പിന്നെ ഷെയർ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. 10-ാം ക്ലാസ് എത്തിയപ്പോഴത്തേക്ക് അഡിക്റ്റായി എന്നാണ് പറയുന്നത്, കരിയേഴ്സ് ഒന്നുമല്ല അഡിക്റ്റായി. അവന്റെ സാധനം കണ്ടുപിടിച്ചു, അവന്റെ ഷെൽഫിൽ നിന്ന് സാധനം കിട്ടി, അവനത് ദിവസം ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് എന്താണ്, അപകടകരമാണ്. ഓക്കെ, പിന്നെ പിന്നെ എങ്ങനെ ഇവരെ പ്രവർത്തന രീതി എങ്ങനെയാണ്? സ്മോക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുത്തോണ്ട് അവർക്കുള്ള ബെനിഫിറ്റ് എന്താ ഫാരിസ്? അഡിക്റ്റ് ആവുമ്പോ അവരുടെ സാധനം മാർക്കറ്റ് ചെയ്യും അല്ലെ. ഈ നിങ്ങള് ചില മിഠായി കഴിച്ചിട്ടുണ്ടോ? ചില മിഠായി അല്ല,
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് വിചാരിച്ചാൽ മതി. ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒന്നുകൂടെ തിന്നാൻ തോന്നും അല്ലെ. ഒരു മിഠായി കഴിച്ചാൽ അപ്പൊ തന്നെ ഒന്നുകൂടി കിട്ടിയാലും തോന്നും. ചില ഫുഡ് കഴിച്ചാൽ ഇപ്പം പിന്നെ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റ്, പിന്നെ ഞാൻ മസ്കറ്റിൽ പോയ സമയത്ത് അവിടെ എൻ്റെ ഒരു റിലേറ്റീവ് അവിടെ ഒരു ഹോട്ടൽ നടത്തുക, അവരോട് ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തിച്ച് കഴിച്ചാൽ പോരെ, എന്തിനാ ഇവിടെ ഉണ്ടാക്കുന്നത്, അത് പറ്റില്ല, നമുക്ക് ഫിഷ് മാർക്കറ്റ് പോയിട്ട് ഫിഷ് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തന്നെ ഗ്രിൽ ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ വാശി പിടിച്ചു, അല്ല നമുക്ക് പുറത്തുനിന്ന് എത്താത്ത ടേസ്റ്റ് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ ഹോട്ടൽ നടത്തുന്ന ആളാണ്, എന്നോട് ടേസ്റ്റിൻ്റെ കാര്യം പറയരുത്, ഞാൻ ഹോട്ടലിൽ മസ്കറ്റിലിൻ്റെ ഹോട്ടലുണ്ട്, എന്താണ് അവിടെ ഇടുന്നത് എന്നത് എനിക്കറിയാം, മനസ്സിലായില്ലേ. ആ ഹോട്ടൽ നീ ഓണർ ഒരിക്കലും പോയിട്ട് കഴിക്കൂല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് വായക്ക് രുചി ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതിനി ഒരു 2 മണിക്കൂർ ടോയ്ലറ്റിൽ ഇരിക്കേണ്ടി വന്നാലും വായക്ക് രുചിയുള്ള തിന്നുക എന്നതാണ് നമ്മുടെ പോളിസി അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ, വായക്ക് രുചി ഉണ്ടാവുക എന്നുള്ളതാണ് ഫോക്കസ് ചെയ്യുക. അതിലിടുന്ന ഒരു സാധനം ഉണ്ട് ടേസ്റ്റിന് വേണ്ടി, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അല്ലെ. ഓക്കെ, ആരാ പറയാ? മായം ചേർക്കും? അല്ല, മായ അല്ല, അതിനൊരു ഒരു പേരുണ്ട്, സാധാരണ കോമൺലി കേൾക്കുന്ന ഒരു പേരാണ് അജിനോമോട്ട. അജിനോമോട്ട് അല്ലേ, ഈ സാധനമാണ് ടേസ്റ്റ് ഉണ്ടാവാന്. ഓക്കെ, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാനും ഈ ഒരു തരം ലഹരി, അത് അത് ഓവറായാല് കേടാണ്, ലിവറിനൊക്കെ പ്രശ്നമാണ് സംഭവം. പക്ഷെ അത് ഓവറായിട്ട് ഇടുന്ന പല ഫുഡ് ഐറ്റം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഇത് അതുപോലെയല്ലേ, ഇത് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ടേസ്റ്റ് ചെയ്താൽ പിന്നെ ലൈഫ് ലോങ് അത് കിട്ടിക്കൊണ്ടിരിക്കേണ്ട രീതിയിലുള്ള മയക്കുമരുന്നുകളുണ്ട്. ഓക്കെ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കണ്ടവര് കൈവക്ക്. ആ, പാരിസ് കണ്ട്, ഷാർജയിൽ ഭയങ്കര മയക്കുമരുന്നാണല്ലോ പാരിസ്. കണ്ടത് വേപ്പിംഗ്, ഹുക്ക, പിന്നെ പാകിസ്ഥാനികൾ യൂസ് ചെയ്യുന്ന ഒരു പല്ലിന്റെ അടി വെക്കണ ഒരു സാധനം, എന്താ അറിയില്ല, ഒരു പച്ച സാധനം കണ്ടത്. പിന്നെ കൊർഫക്കാൻ ഷാർജയ്ക്ക് വരുമ്പോ എന്റെ അടുത്ത് ബസ്സിൽ ഒരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു, അയാള് പോക്കറ്റിൽ നിന്ന് ഞാൻ എടുത്ത്, ഞാൻ വിചാരിച്ച ഹലുവ എന്താണ്, എന്നിട്ട് അയാളൊക്കെ മുറിച്ച് ഇങ്ങനെ തിന്ന. അതൊരു ഒരു തരം, പിന്നെ കഞ്ചാവ് എന്ന് പറഞ്ഞ ഇലയാണ് അറിയാലോ, നമ്മുടെ ഇലയാണ്, അതൊരു പ്രകൃതി സാധനമാണ്, അതുപോലെ വേറൊരു ഇലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് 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 വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ബസ്സിലാണെന്ന് ഒരു ഓർമ്മ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉറങ്ങിയ പോലെ ഒരു ഹവേല ഉണ്ടാവും, അങ്ങനെ പോവാൻ വേണ്ടി. അതൊക്കെ കേടാണ്, ബോഡിക്ക് കേടാണ്, ആളെ സൂയിസൈഡ് ചെയ്യാണ്, സ്വന്തമായിട്ട് നമ്മുടെ ആ ശരീരത്തിൽ ഇല്ലാതെയൊക്കെയാണ്. നൂറുലമീൻ, നൂറുലമീൻ എവിടെ ഇനി, നൂറുലമീൻ എവിടെ ഇനി, അബുദാബിയ, അജ്മാന പറയ. ആ, കണ്ണൊക്കെ ചുവന്ന് വരും. ആ ആ, ബുദ്ധിയെ മരവിപ്പിക്കും, കണ്ണൊക്കെ ചുവന്ന് പോവും അല്ലേ. എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ രാജസ്ഥാനിലായിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ശിവരാത്രി എന്ന് പറഞ്ഞ രാത്രി ഉണ്ട്. ഹിന്ദു കോൺസെപ്റ്റ് പ്രകാരം ശിവൻ ഉറങ്ങണ രാത്രിയാണ് അത്രേ, അന്ന് ലോകത്ത് പ്രജകൾ മുഴുവനും എണീറ്റ് നിൽക്കണം എന്നാണ്. ഓക്കെ, ശിവൻ ഉറങ്ങുന്ന സമയത്ത് ബാക്കി എല്ലാവരും എണീക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പൊ അന്ന് രാത്രി എല്ലാവരും ഉറങ്ങാക്കാൻ വേണ്ടിട്ട് ഈ ഒരു സാധനം കൊടുക്കും, അപ്പൊ രാത്രി ആരും ഉറങ്ങൂലാണ് എന്നതൊക്കെ പോലെ. ഇത്തരത്തിലുള്ള പിന്നെ വ്യത്യസ്തമായ ലഹരി വസ്തുക്കൾ ഉണ്ട് നിങ്ങളുടെ ക്യാമ്പസുകളിൽ, നിങ്ങളുടെ സ്കൂളുകളിൽ, നിങ്ങളുടെ കലാലയങ്ങളിലും, നിങ്ങളുടെ ഡ്രൈവേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്ന സിഗരറ്റ് സ്മോക്കിങ്ങിൽ തുടങ്ങാം. സ്മോക്കിംഗ് ചെറിയൊരു സംഭവമാണ്, ചെറിയൊരു സംഭവമാണ് ലഹരിയുടെ പിന്നെ ഏറ്റവും പിന്നെ പീക്ക് ആയ ഒരു അവസ്ഥയിലേക്ക് അത് വരികയും ചെയ്യും. ഓക്കെ, സ്മോക്കിംഗ് നിങ്ങളുടെ കുടുംബത്തിൽ, ഫാമിലിയിൽ ഒരാൾ എന്തായാലും ഉണ്ടാവും അല്ലെ, ഷുവറാണ്. നിങ്ങളുടെ ഫാമിലിയിൽ, നിങ്ങളുടെ വീട്ടിലല്ല, നിങ്ങളുടെ ഹോൾ ഉമ്മൻ്റെ ഫാമിലിയും ബാപ്പൻ്റെ ഫാമിലിയും എടുത്താൽ അതിൽ ഏതെങ്കിലും ഒരു വലിയപ്പ സിഗരറ്റ് വലിക്കുന്ന ആളുണ്ടാവാം, ഷുവറാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, കിട്ടിയില്ല, ആളെ കിട്ടിയില്ലേ, ആളെ കിട്ടിയില്ലേ, ആ ആളെ കിട്ടിയ ഒരു കൈവോക്കി. ശരി, നിങ്ങൾ ആളെ എടുത്ത് പോണം, ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇനി എപ്പോഴെങ്കിലും കാണുമ്പോ ചോദിച്ച ഇന്റർവ്യൂ എന്താ ചോദ്യം എന്നറിയോ? ഒരു മൈക്ക് എന്തെങ്കിലും പിടിക്കാം, ഇത് സ്പൂണാണ്, എന്തെങ്കിലും ഒരു ഇങ്ങനെ പിടിച്ചിട്ട് ചോദിക്കാം, എന്നിട്ട് ചോദിക്കാം
അസ്സലാമു അലൈക്കും, എന്താ നിങ്ങളുടെ പേര് അല്ലെ? എന്നിട്ട് ഇന്റർവ്യൂ ആണ്. എന്താ ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. എന്റെ പിന്നെ അൽ ഫുർഖാൻ ഖുർആൻ അക്കാഡമിയുടെ പ്രോജക്ടിന്റെ അസൈൻമെന്റിന്റെ പാർട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ശരിക്കും മറുപടി പറയണം. ഓക്കെ ഓക്കെ ഓക്കെ. ക്വസ്റ്റ്യൻ നമ്പർ വൺ, വീഡിയോ ഒക്കെ ചെയ്താൽ രസം ഉണ്ടാവും. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ വൺ, എന്നാണ് തുടങ്ങിയത്? അപ്പൊ ചോദിക്കും എന്ത് ഈ വലി. അപ്പൊ അതിനൊരു ലോങ് സ്റ്റോറി മുമ്പിൽ പറയും. ആ അത് വലിയൊരു കഥ, കഥയൊന്നും പറയണ്ട, ഫസ്റ്റ് ഡേ ആണ് പറയേണ്ടത്. ഫസ്റ്റ് ആദ്യമായി ഈ പുകക്കുയൽ അല്ലെങ്കിൽ ഈ ഒരു സാധനം, വെടി പോണത്തെ സാധനം, ഇത് ചുണ്ടിലേക്ക് വലിച്ച് പിന്നെ നിക്കോട്ടിൻ എന്ന വിഷവാതകം ലെൻസിലേക്ക് കടത്തി വിട്ട ആദ്യത്തെ ഡേ എന്നായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും എന്താണെന്നറിയാം. നമ്മൾ ഒരിക്കലും ഇത് ഡിസ്കസ് ചെയ്താണ് ഒരു 6 മാസം മുമ്പ്. സൗണ്ടില്ല. ആദ്യം പിന്നെ എല്ലാവരും ചെയ്യുക എങ്ങനെയാണ് സ്മോക്ക് ചെയ്യുന്ന ഫസ്റ്റ് അറ്റംപ്റ്റ് എന്തായിരിക്കും എന്നറിയാം? സങ്കടങ്ങൾ വരുമ്പോഴാണോ? ആ അപ്പൊ നിനക്കിപ്പോ ഒരു സങ്കടം വരുമ്പോ നീ ഇപ്പൊ പോയിട്ട് അടുത്ത കടയിൽ പോയിട്ട് സിഗരറ്റുമായി വലിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഫസ്റ്റ് ഡ്രഗ് സ്മോക്ക് ചെയ്യുന്നത് ആള് എങ്ങനെയായിരിക്കും എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് വേണേ പറയാം. ഒരു ഗ്യാങ്ങില് വെച്ചിട്ട് അന്ന് അവര് പറയും 1989 ഞാൻ യു പി സ്കൂളിൽ പഠിക്കുന്ന കാലം, അന്ന് ഫുട്ബോൾ കളി കഴിഞ്ഞ് ഞങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു മടങ്ങുകയായിരുന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു പാറപ്പുറത്തിരുന്ന് അപ്പുണ്ട് ഒരുത്തൻ അവന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കോലെടുത്ത് എന്നിട്ട് അതുമേല് കത്തിച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു. എല്ലാവരും വലിക്കുന്നുണ്ടപ്പോ എനിക്ക് തോന്നി എല്ലാവരും ഉണ്ടല്ലോ, ഞാൻ മാത്രം ഒരു മോശക്കാരനാകും, കൊണ്ടോ ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് തോന്നി. ഫസ്റ്റ് ട്രൈ, ഇതിനുള്ള ചാൻസ് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും കിട്ടും. ഒരു വട്ടം ഇത് ചെയ്തു നോക്കാനുള്ള ചാൻസ് ഒന്നുമില്ലല്ലോ. ഒരു പിന്നെ തമാശക്കാണെങ്കിലും ചിലർ ഈ പേപ്പർ ചുരുട്ടിട്ട് അറ്റം കത്തിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യും. ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത് നിങ്ങൾ അത് ചെയ്യരുത് എന്നാണ്. ആദ്യ പ്രാവശ്യം ചെയ്യരുത് എന്നാണ്. ആദ്യ പ്രാവശ്യം ചെയ്യാന്നാ പിന്നെ ചെയ്യില്ലല്ലോ. മനസ്സിലായില്ലേ? ആദ്യ പ്രാവശ്യം ചെയ്യാന്നാ പിന്നെ ചെയ്യില്ലല്ലോ, അതല്ലേ പിന്നല്ലേ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ഒറ്റ പ്രാവശ്യം പോലും ഇത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഹലോ സ്ഥലം, നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലായിരുന്ന ലൈക്ക് ഇത് ഇതിന് വേണ്ട പറ്റില്ല, ഞാൻ വേറെ കാര്യങ്ങൾ പറയാനാണ്. ലൈക്ക് കുട്ടികളുടെ ലൈക്ക് ചില ഡോക്ടർമാർക്ക് സർജറി, ഒരു കുട്ടീനൊക്കെ സർജറി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കുട്ടീനെ ഇപ്പം റോഡിൽ നടക്കുമ്പോ അവര് ഒരാള് തട്ടിക്കൊണ്ടുപോയിട്ട് ഹാർട്ട് എടുത്തിട്ട് വെക്കും. ഓക്കെ, അത് അടുത്ത ടോപ്പിക് ആണ്. ഡ്രഗ്സിന്റെ ഇതൊന്നും കഴിഞ്ഞോട്ടെ. ഡ്രഗ്സിന്റെ കാര്യം നിങ്ങളെ ഇത്രയും അലേർട്ട് ആക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ ആരും അക്കാഡമിയിൽ ഖുർആൻ പഠിക്കുന്ന നിങ്ങൾ ആരും ഒരിക്കലും ഒരു ഡ്രഗ് അഡിക്റ്റ് ആവാൻ പോകുന്നില്ല, സത്യമാണ്. നിങ്ങൾ ആരും അത് വലിക്കാനും പോകുന്നില്ല. പക്ഷെ നിങ്ങൾ അത് അറിഞ്ഞിരിക്കണം എന്താണ് തെറ്റുകൾ. കാരണം ഇത് അറിഞ്ഞാനുള്ള ഗുണം എന്താ അറിയോ? നിങ്ങളുടെ ഫാമിലിയിലെ ഒരു കുട്ടിയെ നിങ്ങൾ നാളെ എന്തായാലും കാണും. നിങ്ങളുടെ ഫാമിലി ഞാൻ പറഞ്ഞ നിങ്ങളുടെ ഫ്രണ്ട്സിൽ പെട്ട ഒരു കുട്ടിയെ ഇത് ഉപയോഗിച്ചു എന്ന ന്യൂസ് നിങ്ങൾ കേൾക്കുമ്പോൾ, ആദ്യമായിട്ട് അത് കേൾക്കുമ്പോൾ നിങ്ങൾ അവരെ വേണ്ട രീതിയിൽ അഡ്വൈസ് ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾ കുഴിയിലേക്ക് ചാടിയിട്ട് രക്ഷപ്പെടുത്താൻ കഴിയും. വലിയൊരു കൊക്കയിലേക്ക് ഒരാൾ ജമ്പ് ചെയ്ത് താഴോട്ട് പോയിട്ട് പിന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ചാടാനുള്ള ആ ഒരു ഒരുക്കം കണ്ടാല്, സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഒരാൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലായത് സൂയിസൈഡിനുള്ള പോക്കാണ്, അപ്പോൾ അവനെ വിളിക്കാം എന്നതുപോലെ നിങ്ങളത് ശ്രദ്ധിക്കണം. പല രീതിയിലുള്ള മയക്കുമരുന്നുണ്ട്, ചിലത് ജ്യൂസിലിട്ട് കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ഫ്രീ ആയിട്ട് ജ്യൂസിന് വിളിച്ചു കഴിഞ്ഞാൽ വാടാ ഒരു ഷെയ്ക്ക് കുടിക്കാന്ന് പറഞ്ഞിട്ട് വെറുതെ നിങ്ങളൊരു പരിചയമില്ലാത്ത ആള് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പോകേണ്ടതില്ല. തിന്നാൻ കിട്ടുന്ന എവിടെയാണേലും പോകുന്നുള്ള പോലീസുള്ള ചില കുട്ടികളുണ്ട്, അവരോടാണ് പ്രത്യേകിച്ച് ഈ കാര്യം പറയുന്നത്. എവിടെന്നേലും എന്തേലും കിട്ടുകയാണെങ്കിൽ പോകാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് പിന്നെ പലപ്പോഴും UKയിലൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് അറിയാം, പിന്നെ ബർത്ത്ഡേ പാർട്ടികൾ, കുട്ടികൾ ഉണ്ടാക്കുന്ന പാർട്ടികൾ, ഇത് വലിയ അപകടം ചെയ്യുന്ന ഒരു സംഗതിയാണ്. നല്ല നിലക്കാണെങ്കിൽ കുഴപ്പമില്ല,
ഓക്കെ. അപ്പൊ അജിസൽ അജിസലിന്റെ വീട്ടിലേക്ക് ഇവ നമ്മുടെ അക്കാഡമിയിലെ വേറെ അടുത്തുള്ള രണ്ടു മൂന്ന് കുട്ടികളെ വിളിച്ചിട്ട് അവന്റെ ഉമ്മയും ഉപ്പയും ചേർന്ന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതും കഴിഞ്ഞ് പിന്നെ അവർ അടുത്ത സെഷന് അവരുടെ റൂമിൽ ഇരുന്ന് പലതിലേക്കും പോകുന്നുണ്ട്. റൈറ്റ്. അപ്പം അത് പാരന്റ്സിന്റെ എന്താ പറയാ, അണ്ടർ സി സി ടി വി ആണെങ്കിൽ കുഴപ്പമില്ല. മറ്റത് ചില കുട്ടികളിൽ ഉണ്ടാക്കുന്നത് ചില പിന്നെ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കും ഒരുമിച്ചിരുന്ന്. പലപ്പോഴും അത് ആദ്യം നല്ല ഉദ്ദേശത്തിലാണെങ്കിലും പിന്നീട് തെറ്റായ പല വഴികളിലേക്കും പോകാനുള്ള സാധ്യതകളുണ്ട്. ഡ്രഗ്സ് ഒരാളുണ്ടായാൽ മതി, അതിങ്ങനെ പടരും, മറ്റു ഫ്രണ്ട്സിലേക്ക് അത് പടരും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇനി നമുക്ക് പത്രണ്ടായി നമ്മൾ ഡിസ്കസ് ചെയ്ത് ഒറ്റയ്ക്ക് പോയാലുള്ള അപകടങ്ങൾ. അഞ്ചെണ്ണായില്ലേ, അഞ്ചെണ്ണ ആയിരിക്കും പറയാൻ പറ്റുക. മറ്റേ ഭിക്ഷാടനം, രണ്ടാമത്തേത് രണ്ടാമത്തെ കിഡ്നാപ്പിംഗ്, മൂന്നാമത്തേത് ആക്സിഡന്റ്, നാലാമത്തേത് ഡ്രഗ് മാഫിയ, അഞ്ചാമത്തേത് ചൈൽഡ് ലേബർ, ആറാമത്തേത് നാദിരപ്പ പറഞ്ഞത് അല്ലേ. ആറാമത്തേത് ഞാൻ വെറുതെ പറയല്ല, എനിക്ക് എനിക്കൊരു ഞാൻ നല്ല എക്സ്പീരിയൻഷ്യലാണ് അത്. കണ്ണൂർ ജില്ലയിൽ ഒരിക്കൽ എനിക്കൊരു ക്ലാസ്, പോലീസുകാർക്ക് ഒരു ക്ലാസ് എടുക്കാൻ അവസരം കിട്ടി അന്ന്. പിന്നെ അവിടുത്തെ കണ്ണൂർ DYSP, പിന്നെ ടൗൺ DYSP, അദ്ദേഹത്തിന്റെ കൂടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. അപ്പം ഇവർ പറഞ്ഞ സംഗതിയാണത്, ഒരു പിന്നെ ഇത് ശരിക്ക് ഒരു മാഫിയ തന്നെ ഉണ്ട്. നാദിരപ്പ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ എന്താ സംഭവം? നിങ്ങൾക്ക് എത്ര വില ഉണ്ട്? നിങ്ങളെ കയ്യിൽ പേനല്ലേ, അതിന് എത്ര, അതിന്റെ ക്യാഷ് എത്രയാണ്? നിങ്ങളെ കയ്യിൻ്റെ കയ്യിലെ പേനയുടെ ക്യാഷ് നിങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങളുടെ വില എത്രയാണ്? നിങ്ങൾക്ക് വിലയിടാൻ കഴിയും? ഈ ഭൂമി മുഴുവൻ വിറ്റാലും നിങ്ങളെ നിങ്ങളുടെ പാരന്റ്സ് തരുമോ? ഭൂമി മുഴുവൻ വിറ്റ ക്യാഷ് തരാം എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്, അത്രയും കോടികൾ തരുമോ നിങ്ങളുടെ ഉമ്മ നിങ്ങളെ? പത്ത് ലക്ഷം തരാം, തരുമോ? അമ്പത് ലക്ഷം തരാം, ഒരു കോടി തരാം? എന്റെ ഉമ്മക്ക് ഒരു പത്ത് ലക്ഷം തന്നാ എന്നെ എനിക്ക് തരുമോ? എന്റെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്താനാണ്. ഇവിടെ കുറച്ച് ക്ലീനിങ് ജോലികൾക്കൊക്കെ ഒരാളെ വേണം. ഗാർഡനിലൊക്കെ വെള്ളം വയ്ക്കാനും ഒക്കെ ഒരാളെ വേണം. നോക്കൂ, ഒരു ഉമ്മയും എത്ര കോടികൾ തരാം എന്ന് പറഞ്ഞാലും ലോകം മുഴുവൻ തരാം. അപ്പൊ അപ്പുറത്തൊരു വീട് ഉണ്ടാക്കി, വലിയൊരു വീട് അല്ലെ, ഒരു ഒരു കോടിയുടെ വീട്. എന്നിട്ട് പറയാണ് ഉമ്മാനോട്, ഈ വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറിക്കോളൂ, നിങ്ങൾക്ക് നാല് മക്കളില്ലേ, മൂന്ന് മക്കളായിട്ട് നിങ്ങൾ താമസം മാറിക്കോളൂ, ഹാപ്പി ആയിട്ട് ഒരു മോനെ തന്നെ കിട്ടുമോ? അപ്പൊ നിങ്ങളുടെ വില എന്താ? അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ വില മനസ്സിലായില്ലേ? നിങ്ങളല്ലേ നിങ്ങൾ പറയല്ലേ എനിക്ക് തീരെ വിലയില്ല, എനിക്ക് അടിയും വില, നിങ്ങൾക്ക് വില ഉണ്ട്, മനസ്സിലായില്ലേ? ഓക്കെ, ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പടുത്ത കാലത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടില്ലേ, 16 കോടി, 25 കോടി, 22 കോടി ചികിത്സക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാവരും കളക്ട് ചെയ്യും, എല്ലാവരും ഗൾഫുകാരും നാട്ടുകാരും എല്ലാവരും കൂടെ പിരിവിട്ടിട്ട് ആ ചികിത്സ നടത്തും, ഒരു കുട്ടിക്ക് വേണ്ടി, ഒരു കുഞ്ഞു ജീവന് വേണ്ടി. നിങ്ങൾ കണ്ടണോ ഈ ബോർവെല്ലില് കുഴൽ കിണറിൽ കുട്ടി പോയി, എന്നിട്ട് JCB ഒക്കെ വന്ന് പിന്നെ ഇത്ര ആളുകളെ മിലിറ്ററി വരെ വന്ന് പട്ടാളവും ഫയർഫോഴ്സും ഒക്കെ വന്നിട്ട് ഇത്ര ആളുകൾ രാത്രി 3-4 രാത്രി ഒക്കെ വോക്ക് ചെയ്തിട്ട് ഒരു കുട്ടിയെ ആ കുഴൽക്കിണറിൻ്റെ ഉള്ളിൽ നിന്ന് പൊക്കി പുറത്തേക്ക് എടുക്കുന്നത് അല്ലേ. ഏതോ രാജ്യത്തൊരു സംഭവം ഉണ്ടായില്ലേ, കുറച്ച് കുട്ടികൾ ഒരു ഒരു ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി, മലൻ്റെ ഉള്ളിൽ മലയിടിഞ്ഞു, സ്വിറ്റ്സർലാൻഡോ കേട്ടിട്ടുണ്ടോ? ആ എന്നിട്ട് പിന്നെ എത്രയോ 3-4 രാജ്യങ്ങൾ, പിന്നെ പല രാജ്യങ്ങളും അങ്ങോട്ടേക്ക് പിന്നെ എക്സ്പേർട്സുകൾ അയച്ചു അല്ലേ. അവിടെ പിന്നെ മൈൻ ചെയ്തെടുത്ത് അതൊക്കെ പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ കുട്ടികളെ അവസാനം രക്ഷപ്പെടുത്തി. ആലോചിച്ച് നോക്കൂ. അപ്പൊ നിങ്ങളുടെ വില എത്രയാ? 1 കോടിയാ? 2 കോടി? 10 കോടി? വിലയിടാൻ പറ്റൂല നിങ്ങൾക്ക്, അത്രയും വാല്യബിൾ ആണ് നിങ്ങൾ. ഓക്കെ, എന്താ കാരണം? നിങ്ങളുടെ ബോഡിയിൽ ഓരോ പാർട്ടിന് എത്ര കോടി ഉണ്ടെന്ന് അറിയും? ഗൂഗിൾ ചെയ്ത് നോക്കിയേ. ഒരു ഒരു കണ്ണിന് എത്ര വിലയുണ്ട്? ഒരു ഒരു ലിവർ മാറ്റി, അല്ലെ ലിവർ മാറ്റി, ഹാർട്ട് ഹാർട്ട് മാറ്റി വെക്കാന്, പിന്നെ ഹാർട്ടിന് എത്ര വില ഉണ്ടാവും? അല്ലെങ്കിൽ ആർക്കെങ്കിലും കിട്ടിയോ ഒരു ഇന്റേണൽ ഒരു ഓർഗൻ മാറ്റി വെക്കാന് എത്ര വിലയാണ് ഹോസ്പിറ്റലിൽ?
കോസ്റ്റ് ഓഫ് ലിവർ ട്രാൻസ്പ്ലാന്റ് കാൻ ലൈക് 20 to 25 lakh rupees. അല്ല 25 lakh അത് അതിന്റെ എക്സ്പെൻസ് ആണ്. അത് മാറ്റി വെക്കാനുള്ള ഡോക്ടർമാർക്കും നഴ്സസിനും ആ ഹോസ്പിറ്റലിനും പേ ചെയ്യേണ്ട ക്യാഷ് ആണ് അത് പറഞ്ഞത്. അതല്ല ചോദിക്കുന്നത്, ആ ഓർഗന്റെ വിലയാണ്. മൂന്ന് കോടി to 5 കോടി അല്ലെ? അതൊക്കെ ഓരോരുത്തര് കൊടുക്കുന്ന പോലെ ഉണ്ടാവും അല്ലെ? $1 million എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? നോക്കൂ, ഇത്രയേറെ വില പിടിപ്പുള്ള വസ്തുക്കളായിട്ടാണ് നിങ്ങൾ നടക്കുന്നത് എന്ന് ആലോചിക്കണം. ഓക്കെ, ഈ ചില സ്ഥലത്തൊക്കെ പോകുമ്പോ അവിടെ എഴുതി വെച്ചാൽ നിങ്ങൾ ഗേൾസിനോടൊക്കെ പറയും, നിങ്ങൾ ഈ സ്വർണം ഇതൊക്കെ അയച്ചു വെക്കണം, ഇതൊന്നും അങ്ങോട്ട് കൊണ്ട് അലോഡ് അല്ലാന്ന്. ഹോസ്പിറ്റലിൽ പോയപ്പോ ഹോസ്പിറ്റലിൽ എഴുതി സ്വർണം ഇതൊന്നും കൊണ്ടുവരുന്നു എന്ന് വെച്ചാൽ കള്ളന്മാരുണ്ടാവും എന്നുള്ളതാണ്. കള്ളന്മാരുണ്ടാവും എന്നുള്ളതും പിന്നെ അതിലെ ഒരു പ്രധാനപ്പെട്ട സംഗതി അതാണ്, പിന്നെ ആരെങ്കിലും മോഷ്ടിക്കാനൊക്കെ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എന്നതുപോലെ ഇത്രയേറെ വിലപിടിപ്പുള്ള വസ്തുക്കളുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, അതുകൊണ്ട് കെയർ ചെയ്യണം. ഓക്കെ, കഴിഞ്ഞില്ലേ? 6 നമ്മൾ പറഞ്ഞു അല്ലെ? 7 ഉണ്ടോ? ഇനിയുണ്ടോ? അതെ, ആക്സിഡന്റ് നമ്മള് പറഞ്ഞു അല്ലെ? ആക്സിഡന്റിന്റെ പരിധിയില്ല. അതിപ്പോ നടക്കുമ്പോ ഒരു തേങ്ങ വീണാ, അവിടെ ഒരു കുട്ടി ഉണ്ട്, ഞാൻ പേര് പറയണില്ല, അവിടെ ഒരു പെൺകുട്ടി ഉണ്ട്, ആ കുട്ടിയുടെ തലയിൽ തേങ്ങ വീണ് കഴിഞ്ഞ മാസം. ഓക്കെ, തലയിലല്ല, ഷോൾഡറില്. രണ്ടു ദിവസം അൽഫുർഖാനിൽ ലീവ് ഒക്കെ എടുത്ത് അല്ലെ? നിങ്ങളാലോചിച്ചു, ആ തേങ്ങ ജസ്റ്റ് തലയിലാണെങ്കിലോ? തോളില വീണ്, എന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ പൊക്കാൻ പറ്റണില്ല, വേദന എന്നൊക്കെ പറഞ്ഞിരുന്നു 2 ഒരു ഗേള്, പേര് പറയണില്ല. ഓക്കെ, റോട്ടിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യൂലെ കുട്ടികള്? എങ്ങനെ? വണ്ടിക്ക്? അപ്പൊ അങ്ങനെ അങ്ങനെ ഡേഞ്ചർ ഉണ്ടാവും ചില സമയത്ത്. അതിലെന്താ ഡേഞ്ചർ? ചിലപ്പോ പരിചയമില്ലാത്ത ആൾക്കാരോട് ചോദിക്കാൻ പാടില്ല. എന്തായാലും അപകടം എന്താണ്? ചിലപ്പോ അവര് കുട്ടികളെ പിടുത്തക്കാർ അങ്ങനെ ആണെങ്കിലും അവര് പറഞ്ഞ 6 പെട്ടവരും ആകാം. നമ്മള് 5 ആക്സിഡന്റ് അല്ലാത്ത 5 പെട്ട ഒരാളാണെങ്കിൽ അവർക്ക് ഈസി ആയി, കാര്യങ്ങൾ ഈസി ആയി അല്ലെ? വടി കൊടുത്തടി വാങ്ങി എന്ന് പറഞ്ഞവര് നമുക്ക്. ആ പിന്നെ നമ്മള് സ്ഥിരം അറിയുന്ന ആള, അതായത് നമ്മള് എന്നും ഈ റൂട്ട് എടുത്തിട്ട് ഇതേ തന്നെ പോണെന്നൊക്കെ ഒരാള് നല്ല നിരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ അയാൾക്ക് നമ്മളെ അടുത്ത് വന്ന് പറയാലോ. സ്കൂളൊക്കെ വിട്ടു വരികയാണെങ്കി ഇപ്പോ എന്താ ഉപ്പാക്ക് ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞയച്ച് വിളിക്കാൻ അങ്ങനൊക്കെ പറയാലോ. എന്താ പറഞ്ഞത് മയാസ? ഓക്കെ ഓക്കെ, കൺക്ലൂഡ് ചെയ്യാം. 2 കൂടെ ഉണ്ട് ഇതിന്റെ അഡീഷണൽ ആയിട്ട് പറയണ്ടേ, അത് 4 പറയാം. മയാസ പറഞ്ഞു വെച്ചത് പറഞ്ഞ് അവസാനിപ്പിക്കുക. പിന്നെ അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്ന വഴികൾ എന്ന ഒരു ടോപ്പിക്കാണ് അത്. തട്ടിക്കൊണ്ടുപോകുന്ന വഴികൾ, ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ട്, അതിൽ ഒരാൾ എപ്പോഴും നിങ്ങളെ നോട്ട് ചെയ്യും. ഓക്കെ, എന്നിട്ട് നിങ്ങളെ അടുത്ത് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഉപ്പ ആക്സിഡന്റ് ആയിട്ടുണ്ട്, എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടി കയറാൻ പറയാം. പിന്നെ നിങ്ങൾ പുറം ലോകം കാണൂല, റൈറ്റ്? എത്രയോ മിസ്സിങ് കേസുകളുണ്ട്, എത്രയോ കുട്ടികൾ ആരും അറിയാതെ 10 to 20 ആയിട്ട് ഒരു ഒരു പൊടി പോലും ഇല്ലാത്ത എത്രയോ കേസുകളുണ്ട്. ആ ഇതില് ഞാനൊരു ന്യൂസ് കേട്ടതാണ്, ഒരു കുട്ടിയുടെ അടുത്തേക്ക് ഇതേപോലെ സ്കൂളിലേക്ക് ഒരാള് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ആക്സിഡന്റ് ആയി വയ്യ എടുക്കാൻ വന്നതാണ് എന്നൊക്കെ. അപ്പൊ ആ കുട്ടി പാരന്റ്സും കൂടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവസ്ഥ വരികയാണെങ്കിൽ ഒരു കോഡ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ കോഡ് ആ കുട്ടിക്കും ആ പാരന്റ്സിന് തന്നെ അറിയുള്ളൂ. അപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ കോഡ് വിളിക്കാൻ വിടണ ആളുടെ അടുത്ത് പറയും. അപ്പോ ആ കുട്ടി ഇങ്ങനെയൊക്കെ അയാൾ വന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പറഞ്ഞു ഞാൻ വരാം, പക്ഷെ ആദ്യം കോഡ് പറയണം പറഞ്ഞു. അപ്പൊ കോഡ് പറയണം പറഞ്ഞപ്പോ അയാൾക്ക് അറിയണില്ല, കാരണം അയാള് ശരിക്കും അങ്ങനെ വന്നതല്ലല്ലോ. അപ്പോ അയാള് വേഗം അവിടുന്ന് സ്കൂളിൽ നിന്ന് പോയി എന്നാണ് പറഞ്ഞത്. ഓക്കെ, നല്ലൊരു ഐഡിയ ആണ്. ലൈക്ക് ഇത് വേറൊരു ടൈപ്പാണ്, 8 ലൈക്ക് ഇപ്പൊ കുട്ടികൾ പറയും വീട്ടിൽ നിന്ന് ഞാൻ സ്കൂളിൽ പോകണം, സ്കൂളിന്റെ സമയത്ത് സ്കൂളിൽ പോകണം പറഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്യും. സൂയിസൈഡ് ചെയ്യും, അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ അല്ലെ?
ഇൻഷാല്ലാ നാളെ സൂയിസൈഡും പിന്നെ കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ നാളെ. ഇപ്പോ ടൈം ലേറ്റ് ആയി, നമ്മുടെ ടൈം ഒരു മിനിറ്റ് ഇനി ബാക്കിയുള്ളൂ. ദുആ ചെയ്യല്ലേ, ദുആ ചെയ്യല്ലേ. ഹാൻഡ് ഫ്രീ മൈൻഡ് ഫ്രീ ആയിട്ടിരിക്ക്. ഹാൻഡ് ഫ്രീ ആകാൻ ഏറ്റവും നല്ലത് കൈ ദുആ ചെയ്യുന്നേ, കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. അള്ളാഹുവേ, ഇത്തരത്തിലുള്ള എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണയല്ല. ഒരുപാട് ദുഷിച്ച മനുഷ്യരുള്ള ലോകത്താണ് ജീവിക്കുന്നത്. അവരുടെ ദുഷ്ട പ്രവൃത്തികൾക്ക് ഞങ്ങളെ ഇരയാക്കല്ലേ അല്ല. അള്ളാഹുവേ, നല്ല മനുഷ്യന്മാരോട് ജീവിതത്തിൽ കൂടുതൽ ഇടപഴകാനും നല്ല മനുഷ്യന്മാരോട് ഒരുമിച്ച് ജീവിക്കാനും അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ല. നല്ല ബന്ധങ്ങൾ പരലോകത്തേക്ക് മുതൽക്കൂട്ടാവുന്ന നല്ല സുഹൃബന്ധങ്ങൾ, ദീനിയായ ബന്ധങ്ങൾ അള്ളാഹുവേ നൽകണേ അല്ല. അള്ളാഹുവേ, ഇത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരുപാട് പേര് അങ്ങനെ ഒരുപാട് നല്ല മക്കൾ പിന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. അള്ളാഹുവേ നീ കാക്കണേ അല്ല. ലോകത്തിന്റെ നാനാഭാഗത്തും കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ഒരു ദുആ, അള്ളാഹുവേ ലോകത്തിന്റെ നാനാഭാഗത്തും കുട്ടികൾ പ്രത്യേകിച്ച് പിന്നെ ജീവിതം ജീവിച്ച് തുടങ്ങുന്നേ ഉള്ളൂ, ഭൂമി കണ്ട് പരിചയിച്ചു വരുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള അക്രമികളുടെ കൈകളിൽ പെട്ട് ജീവൻ ഒടുക്കേണ്ടി വരുന്ന ഒരുപാട് ഒടുക്കിയ ഒരുപാട് പേരുണ്ട്. അള്ളാഹുവേ അവർക്ക് നീ സ്വർഗം നൽകണേ അല്ല. ഇനി അങ്ങനെയുള്ള സാധ്യതകളിൽ ഇപ്പോഴും പ്രയാസപ്പെടുന്നവർ ആരൊക്കെ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗത്തുണ്ടോ അവരൊക്കെ നീ കാക്കണേ അല്ല. അള്ളാഹുവേ അത്യാഹിത അപകടങ്ങൾ അതിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ല. സഹിക്കാൻ പറ്റാത്ത രോഗങ്ങൾ, വഹിക്കാനാവാത്ത അസുഖങ്ങൾ, ആശുപത്രിയിൽ പോയി കിടക്കേണ്ട, അഡ്മിറ്റായി ഒരുപാട് പ്രയാസപ്പെടേണ്ടുന്ന അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ലേ അല്ല. പൂർണമായ ആരോഗ്യം നൽകണേ അല്ല, നല്ല ഭക്ഷണം നൽകണേ അല്ല. അള്ളാഹുവേ നല്ല മനസ്സ് നൽകണേ അല്ല. കാണുന്നതൊക്കെ ഹലാലും ഏറ്റവും നല്ലതുമാക്കണേ അല്ല. പ്രാർത്ഥിക്കുന്നത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ള മനസ്സ് തരണേ അല്ല. എന്നോട് മാത്രമേ ഓർമ്മ വെച്ച കാലം മുതൽ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും ദുആ അങ്ങനെ തന്നെയാണ്. അള്ളാഹുവേ ഞങ്ങളുടെ ദുആ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ല. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا أجرنا من النار. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ربنا تقبل منا يا رب العالمين. اللهم رب ارحمهما كما ربيانا صغيرا. اللهم رب زدنا علما نافعا وعملا متقبلا رزقا حلالا طيبا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا رحمة الرحيم. السلام عليكم ورحمة الله. ഒരു കാര്യം പറയാൻ പറ്റും, നിങ്ങൾ പിന്നെ സൂമിന്ന് ലീവ് ചെയ്തിട്ട് ചെയ്യാത്തവരുട്ടോ, നിങ്ങൾക്ക് സൂമിൽ നിന്ന് അൽഫുർഖാന്റെ കോള് വരാത്ത ഇവിടെയുള്ള എല്ലാവരും സൂമിന്ന് ലീവ് ചെയ്ത് കഴിഞ്ഞിട്ട് സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലുള്ള മെയിൽ ഐ ഡി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയച്ചിരണം. അപ്പൊ നിങ്ങൾക്ക് സൂം റിക്വസ്റ്റ് തരും, ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് തരും, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കോള് വരും, കോള് വരാത്തവര് കേട്ടോ. അസ്സലാമു അലൈക്കും.